ഹലോ ഫ്രണ്ട്സ്, വാട്സ്ആപ്പ്, മൈ നെയിം ഇസ് സജീർ. വെൽക്കം ബാക്ക് ടു ക്രിയേ ടോപ്പിക്. സോ ഇന്നത്തെ ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അഡോബി ഇല്ലുസ്ട്രേറ്റർ യൂസ് ചെയ്യുന്ന ആൾക്കാർക്കുള്ളതാണ്. അതായത് അഡോബി ഇല്ലുസ്ട്രേറ്റർ നമുക്ക് എങ്ങനെ 3D മോക്കപ്പ് ഡിസൈൻ ചെയ്യാം എന്നുള്ളതാണ് ഇന്ന് പറയുന്നത്. അതായത് 3D മോക്കപ്പ് എന്ന് പറയുമ്പോൾ 3D ഓപ്ഷൻ യൂസ് ചെയ്തിട്ട് നമ്മളൊരു ബോട്ടിൽ ഡിസൈൻ ചെയ്യാനാണ് പോകുന്നത് അഡോബി ഇല്ലുസ്ട്രേറ്റർ. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക, അതുപോലെ വീഡിയോ കണ്ടതിന് ശേഷം ട്രൈ നോക്കുക. സോ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു പ്രോസസ്സാണ്. അപ്പോൾ വീഡിയോയിൽ കിടക്കുക. ഓക്കെ, ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഡോബി ഇല്ലുസ്ട്രേറ്റർ ഓപ്പൺ ചെയ്യാണ് വേണ്ടത്. അപ്പം ആദ്യം നമുക്ക് അഡോബി ഇല്ലുസ്ട്രേറ്റർ ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മളൊരു ബ്ലാങ്ക് ഡോക്യുമെൻ്റ് ഓപ്പൺ ചെയ്യാം. ബ്ലാങ്ക് ഡോക്യുമെൻ്റ് എടുത്തതിന് ശേഷം നമുക്ക് ഇതാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്ന ബോട്ടിൽ. ഓക്കെ, അത് ജസ്റ്റ് അതിൻ്റെ ഇമേജ് നമ്മൾ ഇതിലേക്ക് ഡ്രാഗ് ചെയ്തിടുക. ഓക്കെ, അതിനുശേഷം കുറച്ച് വലുതാക്കാം നമുക്ക് ഇമേജ്. ഓക്കെ, ആ ഇത് മതിയാവും. ഇനി നമ്മളിതിനെ സെൻറ്റർ അലൈൻ ചെയ്തു, നമ്മുടെ ഡോക്യുമെൻറ്റിൻ്റെ സെൻറ്ററായിട്ട് അലൈൻ ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്കൊരു റൂളർ എടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിലൂടെ സെൻറ്റർ വെച്ചിട്ട് ഡിവൈഡ് ചെയ്യാം റൂളർ വെച്ചിട്ട്. അതിനുശേഷം നമുക്ക് ഓപ്പോസിറ്റി, ഇമേജിൻ്റെ ഓപ്പോസിറ്റി ഏകദേശം ഒരു 50% കുറച്ച് കൊടുക്കുക. 50 അല്ലെങ്കിൽ 30% കുറച്ച് കൊടുക്കുക, ഇത് മതിയാവും. അതിനുശേഷം നമുക്ക് ലെയർ എടുത്തതിന് ശേഷം ലെയറിൽ നമ്മൾ ഈ ഇമേജ് ലോക്ക് ചെയ്യുക, കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ലോക്ക് ചെയ്തതിന് ശേഷം നമുക്കൊരു പുതിയ ലെയർ കൂടെ എടുക്കാം. ഓക്കെ, അതിനുശേഷം നമ്മൾ പെൻ ടൂൾ എടുത്തിട്ട് നമ്മൾ ഒരു ഈ ബോട്ടിലിൻ്റെ വൺ സൈഡ് നമ്മൾ സ്കെച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ കോർണറൊക്കെ നമുക്ക് പിന്നീട് കേവ് ചെയ്യാൻ പറ്റും. ഫില്ല് നമുക്ക് ഒഴിവാക്കാം, സ്ട്രോക്ക് മാത്രം മതി. ഓക്കെ, ഇങ്ങനെ നമ്മൾ ഡ്രോ ചെയ്തെടുക്കുക. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു പോർഷൻ നമ്മൾ ഡ്രോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കോർണറും കാര്യങ്ങളൊക്കെ സ്മൂത്ത് ആക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാലേ നമുക്ക് ആ 3D ഓപ്ഷനിൽ നമുക്ക് കറക്റ്റ് ഔട്ട് കിട്ടും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷാർപ്പായിട്ടുള്ള ഏരിയ ഒക്കെ നമ്മൾ കർവ് വെച്ചിട്ട്, അതായത് പ്രോപ്പർട്ടീസിലെ കർവ് വെച്ചിട്ട് നമ്മൾ എന്താക്കുകയാണ്, സ്മൂത്ത് ആക്കുക. ജസ്റ്റ് ബേസിക് കർവ്സ് വെച്ച് നമുക്ക് കറക്റ്റ് ഹാൻഡിൽ വെച്ച് നമുക്ക് സ്മൂത്ത് ആക്കിയെടുക്കാൻ പറ്റും. നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഈ ടോപ്പിൽ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ സെപ്പറേറ്റ് ആക്കണം. അപ്പോൾ നമുക്ക് ചെയ്യാനുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് സിസർ ടൂൾ യൂസ് ചെയ്യാം. അതായത് ടൂൾസിൽ നിങ്ങൾക്ക് എറൈസറിൻ്റെ ഉള്ളിൽ കാണാം സിസർ ടൂള്. അപ്പോൾ സിസർ ടൂൾ എടുക്കാം. ഓക്കെ, സിസർ ടൂൾ എടുത്തതിന് ശേഷം നമ്മൾ ഈ ടോപ്പിൻ്റെ ഈ ഒരു ഏരിയ, അവിടെ നോഡ് ഒരു പോയിൻ്റ് കാണാം, ആ പോയിൻറ്റും പിന്നെ ഇവിടെ വരുന്ന ഈ പോയിൻറ്റും നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിന് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. അതിനുശേഷം ഷിഫ്റ്റ് വെച്ചിട്ട് മൂവ് ചെയ്യാൻ നോക്കുക, അതായത് പൊസിഷൻ മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇതിന് ഈ പൊസിഷനും ഈ ബോട്ടത്തിൽ കിടക്കുന്ന പൊസിഷനും നമ്മൾ എന്താക്കണം, ജോയിൻ ചെയ്യുക. അതായത് ഗൈഡ് ലൈനോട് സ്ട്രെയിറ്റ് ആയിട്ട് ജോയിൻ ചെയ്യാം. ഓക്കെ, അതിനുശേഷം നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ഈ പോർഷൻ്റെ ആ നോഡും നമ്മൾ എന്താക്കുക, ഗൈഡ് ലൈനോടായിട്ട് ജോയിൻ ചെയ്യാം. ഓക്കെ, ഈ പോർഷനും ജോയിൻ ചെയ്യാം. അതിനുശേഷം ഷിഫ്റ്റ് വെച്ചിട്ട് നമുക്ക് എന്താക്കാം, മൂവ് ചെയ്യാം. അല്ലെങ്കിൽ
കമാൻഡ് വൈ അടിച്ചു കഴിഞ്ഞാൽ ഔട്ട്ലൈൻ മോഡ് കിട്ടും. അങ്ങനെ ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് ലൈൻസ് എവിടെയാണ് എൻഡ് ചെയ്യുന്നതെന്നുള്ള മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ മൂവ് ചെയ്താലും മതി. കമാൻഡ് വൈ അടിച്ചാൽ മതി, അല്ലെങ്കിൽ വിൻഡോയിൽ ഔട്ട്ലൈൻ വ്യൂ എടുക്കുക. ഓക്കെ, ഇനി കറക്റ്റ് പോർഷന് കറക്റ്റ് പഴയതുപോലെ തന്നെ കൊണ്ടുവയ്ക്കുക. ഓക്കെ, അതിനുശേഷം എഗെയിൻ കമാൻഡ് വൈ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പഴയതുപോലെ തന്നെ മാറാൻ പറ്റും. ഓക്കെ, ഇനി നമ്മൾ ഈ അൺവാണ്ടഡ് ആയിട്ടുള്ള ഏരിയ നമ്മൾ ഗൈഡ് ലൈനോടായിട്ട് അലൈൻ ചെയ്യും. ഓക്കെ, ഇതുപോലെ രണ്ട് പോയിന്റും നമ്മൾ എന്താക്കുക, ഗൈഡ് ലൈനോട് അലൈൻ ചെയ്യാം. അതിനുശേഷം നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ പ്രോസസ്സും കഴിഞ്ഞു. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കോർണർ റൗണ്ട് ചെയ്യാനുള്ള പോർഷൻ ബാക്കിയുണ്ട്. അപ്പം ഈ ബോട്ടിലൊക്കെ ടോപ്പ് നമ്മൾ എന്താക്കുക, ഇതുപോലെ റൗണ്ട് ചെയ്യാം. അതായത് സെലക്ഷൻ ടൂൾ വെച്ചിട്ട് ജസ്റ്റ് വേണ്ട ഏരിയയിൽ നമുക്ക് എന്താക്കുക, റൗണ്ട് ചെയ്യാം. ഞാൻ കൊക്കക്കോള ബോട്ടിൽ എടുത്തതേ ഉള്ളൂ, നിങ്ങൾക്ക് വേറെ ഏത് ബോട്ടിലും ആണെങ്കിലും 3D ഡിസൈൻ ചെയ്തെടുക്കാം. ഞാനൊരു എക്സാമ്പിൾ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതേ ഉള്ളൂ. ഓക്കെ, നമ്മളെ പോർഷൻസൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ബാക്ക്ഗ്രൗണ്ട് കണ്ടോ, സെപ്പറേറ്റ് പോർഷൻ ആയിട്ടുണ്ട്. ഇനി നമ്മളെ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ കുറച്ച് മൂവ് ചെയ്ത് വെക്കുക. ലോക്ക് അൺലോക്ക് ചെയ്തതിന് ശേഷം കുറച്ച് മൂവ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് എന്താക്കാം, ഓപ്പാസിറ്റി പഴയതുപോലെ തന്നെ 100% ആക്കുക. അതിനുശേഷം നമ്മൾ കളർ ഫിൽ ചെയ്യണം. അപ്പം ടോപ്പിന് നമ്മൾ റെഡാണ്, അപ്പോൾ റെഡ് ഫിൽ ചെയ്യാം. ഓക്കെ, പിന്നെ അടുത്ത് നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ്. അപ്പോൾ അവിടെ നമ്മളൊരു ഗ്രേ കളർ കൊടുക്കുക, ഒരു ഗ്രേ കൊടുക്കുക, എന്നിട്ടൊരു നമുക്കൊരു ഓപ്പാസിറ്റി ഒരു 40% സെറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, 40% മതി. ഓക്കെ, ഇനിയുള്ള പോർഷൻ എന്ന് പറയുന്നത് ബ്ലാക്ക് ആണ് വരിക. അപ്പോൾ അത് കംപ്ലീറ്റ് ബ്ലാക്ക് ഫിൽ ചെയ്യാം. ഓക്കെ ഫൈൻ. ഇനി നമ്മൾ എനിക്കൊന്ന് അയ്യാ, നമ്മളെ ഒരു സൈഡ് നമ്മൾ കറക്റ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളതിനെ സെലക്ഷൻ ചെയ്യുക, അതായത് എല്ലാം സെലക്ട് ചെയ്യുക, എല്ലാ പാർട്ടും സെലക്ട് ചെയ്തിട്ട് നമ്മൾ റൈറ്റ് ബട്ടണിൽ ഗ്രൂപ്പ് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ കമാൻഡ് ജി യൂസ് ചെയ്താൽ മതി. വിൻഡോസിലാണ് കൺട്രോൾ ജി. ഓക്കെ, ഇപ്പോൾ ഗ്രൂപ്പ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ, വിൻഡോയിൽ വിൻഡോ മെനുവിൽ പോവുക, ടോപ്പിൽ സോറി വിൻഡോ മെനുവിൽ പോയതിന് ശേഷം 3D റിവോൾവ് എടുക്കുക. അപ്പോൾ ഇതാണ് 3D ഓപ്ഷൻസ്. ഇതിൽ നമുക്ക് മോർ ഓപ്ഷൻസ് എനേബിൾ ചെയ്യുക. ഓക്കെ, ഇനി നമ്മൾ ചെയ്യുന്ന പ്രൊസ്പെക്റ്റീവ് ഒരു ഏകദേശം 20% സെറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ, ഇത് ലൈറ്റിൻ്റെ ഓപ്ഷനാണ്, ലൈറ്റ് എവിടെ നിന്നാണോ ഡയറക്ഷൻ വരുന്നതെന്നുള്ള കാണിക്കുന്നതാണ്. അതിൻ്റെ ബ്ലെൻഡ് സ്പീഡ് നമുക്ക് വേണമെങ്കിൽ ഒരു 100% കൊടുക്കുക, 100 കൊടുക്കുക. ഇത് നമ്മൾ പ്ലാസ്റ്റിക് സർഫേസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അതിനുശേഷം പ്രിവ്യൂ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കണ്ടോ ഒരു ബോട്ടിലിൻ്റെ കറക്റ്റ് ഷേപ്പിൽ വന്നിട്ടുണ്ട്. ഓക്കെ, ലൈറ്റ് നമുക്ക് ഡയറക്ഷൻ വേണമെങ്കിൽ മാറ്റാം. ഇവിടെ നിന്ന് ഞാൻ മാറ്റുന്നില്ല, ഇത് മതി. ഇനി ഓക്കെ കൊടുക്കുക. അപ്പോൾ നമ്മൾ ബോട്ടിൽ ഓക്കെ ആയിട്ടുണ്ട്. ബോട്ടിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ബോട്ടിലിൻ്റെ അതേ ഷേപ്പ് 3D ഒബ്ജക്റ്റ് ആയിട്ട് ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ലേബിൾ കൊടുക്കണം. നമ്മളെ ഇമേജിൽ നമ്മൾ ഇമേജ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ലേബിൾ വരുന്നുണ്ട് കൊക്കക്കോളൻ്റെ, അത് പ്ലേസ് ചെയ്യണം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു EPS ഫയലുണ്ട്, അതായത് ഇല്ലുസ്ട്രേറ്റർ ഫയലോ ഇമേജ് ഫയലോ മതി. ഞാനത് ഇല്ലുസ്ട്രേറ്റർ ഫയലായിരിക്കും നന്നാവുക. അപ്പോൾ ഇത് ഞാൻ വേണമെങ്കിൽ ഡൗൺലോഡ് ഡിസ്ക്രിപ്ഷനിൽ ഇടാം ഡൗൺലോഡ് ലിങ്ക്. അപ്പോൾ ഇത് ജസ്റ്റ് നമ്മൾ ഡ്രാഗ് ചെയ്തിട്ട് ഇല്ലുസ്ട്രേറ്ററിൽ ഓപ്പൺ ചെയ്യാം. ഓക്കെ, അതിനുശേഷം ജസ്റ്റ് കോപ്പി ചെയ്യാം. ജസ്റ്റ് കോപ്പി ചെയ്തതിന് ശേഷം നമ്മളെ ഡോക്യുമെൻറ്റിൽ പേസ്റ്റ് ചെയ്യാം. ഓക്കെ, അതിന് ശേഷം ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ, വിൻഡോയിൽ സിമ്പിൾ എന്ന് കാണാം, സിമ്പിൾസ് കാണാം, സിമ്പിൾസിൽ പോവുക. ജസ്റ്റ് ഈ കൊക്കക്കോള ഡ്രാഗ് ചെയ്ത് അവിടെ കൊണ്ടുപോയി ഇടുക, അതിലൊക്കെ ആഡ് ചെയ്യുക. പുതിയൊരു പേര് കൊടുത്തിട്ട് നമ്മൾ എന്താക്കാം, ഇത് ലേബലായിട്ട് സിമ്പിൾസ് ആയിട്ട് നമ്മൾ അവിടെ ആഡ് ചെയ്യും. ഓക്കെ, ആഡ് ചെയ്യാം. ഓക്കെ, അതിനുശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സെലക്ട് ചെയ്യുക. ഒബ്ജക്റ്റ് സെലക്ട് ചെയ്തതിന് ശേഷം വിൻഡോയിൽ അപ്പിയറൻസിൽ പോവുക. അപ്പിയറൻസിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ 3D റിവോൾവ് കാണാം. 3D റിവോൾവ് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നേരത്തെ നമ്മൾ ഓപ്പൺ ചെയ്ത ആ ഒരു ഇത് തന്നെയാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് താഴെയായിട്ട് മാപ്പ് ആർട്ട് എന്നുള്ള ഓപ്ഷൻ കാണാം. മാപ്പ് ആർട്ട് യൂസ് ചെയ്യുക. അതിനുശേഷം നമ്മളുടെ ഏത് പോർഷനിലാണോ നമുക്ക് ലേബിൾ വേണ്ടത് ആ പോർഷൻ ഇവിടുന്ന് ചൂസ് ചെയ്യുക.
ഇതുണ്ടോ ബോട്ടം സൈഡ് ടോപ്പ്, നമുക്ക് ഇപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ റെഡ് മാർക്കിൽ സെലക്ഷൻ ആവുന്നതും കാണാൻ പറ്റും ബോട്ടിലിൻ്റെ, കണ്ടോ വയർ ഫ്രെയിം മോഡിൽ. അപ്പോൾ അതിൽ നമ്മൾ ആ ബോട്ടിലിൻ്റെ ഭാഗം ഏതാണോ അത് ചൂസ് ചെയ്യുക. നമ്മളെ സ്റ്റിക്കർ ലേബിൾ വരേണ്ട ഭാഗം, ഇത് ടോപ്പ്, ഇത് ടോപ്പാണ് നമുക്ക് വേണ്ടത്. ഇതല്ല നമുക്ക് വേണ്ടത്, യെസ് ഈ പോർഷനാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇവിടെയാണ് നമ്മളെ സ്റ്റിക്കർ വരുന്നത്. അപ്പോൾ നമ്മൾ ആ പോർഷൻ എടുക്കുക. ഓക്കെ, അതിനുശേഷം നമ്മൾ ഓൾറെഡി സിമ്പിൾസ് ആഡ് ചെയ്ത് വെച്ചതുകൊണ്ട് നമുക്ക് സിമ്പിൾസ് നമുക്ക് നമ്മളെ ലിസ്റ്റിൽ കിട്ടും. ഇവിടെ നമ്മളെ സിമ്പിൾസ് അവിടെ വന്നിട്ടുണ്ടാവും. അപ്പോൾ അത് ചൂസ് ചെയ്യുക, കറക്റ്റ് പൊസിഷനിൽ മാർക്ക് ചെയ്യുക. നമ്മൾ പ്രിവ്യൂ ഓപ്ഷൻ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പുറത്തെ പ്രിവ്യൂ കാണാൻ പറ്റും. ഓക്കെ, കണ്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റ് സ്റ്റിക്കർ വേണമെങ്കിൽ ചെറുതാക്കണേ ചെറുതാക്കാം, വലുതാക്കണേ വലുതാക്കാം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഇവിടുന്ന് അലൈൻ ചെയ്യുക, അതായത് അതായത് മാപ്പ് ആർട്ടിൻ്റെ ഇവിടെ തന്നെ നമ്മൾ അലൈൻ ചെയ്ത് വെക്കുക. കുറച്ച് ടോപ്പിൽ വേണം, കുറച്ച് ചെറുതാക്കണം, കാരണം നമ്മുടെ ബോട്ടിലിൻ്റെ ഒരു സെൻറ്റർ ലൈറ്റാണ് ഇത് വരുന്നത്. അതെ, കുറച്ചുകൂടെ മുകളിലേക്ക് വേണം, കുറച്ചുകൂടെ ചെറുതാക്കേണ്ടിയിരിക്കും. ഓക്കെ, ഓക്കെ, ഇത് പെർഫെക്റ്റ് ആണ്. കുറച്ച് നമുക്ക് നമ്മൾ ഏത് ഫേസിലേക്കാണോ ഫേസ് ചെയ്ത് വരേണ്ടത് അപ്പോൾ അതിനനുസരിച്ച് നീക്കിയാൽ മതി. ഓക്കെ, ഇത് മതി. ഓക്കെ, മതിയാവും. അതിനുശേഷം നമുക്ക് ഓക്കെ കൊടുക്കുക, ഓക്കെ കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ബോട്ടിൽ പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ ആണ്, ഓക്കെ പെർഫെക്റ്റ് ആണ്. ഇനി നമുക്ക് ഇതിനെ നീക്കി വെക്കാം. ഇങ്ങോട്ട് കുറച്ച് ഇങ്ങോട്ട് നീക്കി വെച്ചതിന് ശേഷം നമുക്കൊരു ബാക്ക്ഗ്രൗണ്ട് കളർ കൊടുക്കാം. ഓക്കെ, ഇത് മതിയാവും. ഓക്കെ, ഓക്കെ, നമുക്കൊരു ബാക്ക്ഗ്രൗണ്ട് ഫില്ല് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് ഓക്കെ, ഇത് മതി. ഇതിന് നമ്മൾ ബാക്ക് കൊടുക്കുക, സെൻറ്റ് ടു ബാക്ക് കൊടുത്തതിന് ശേഷം നമ്മൾ റെഡ് തന്നെ ഫില്ല് ചെയ്യാൻ നോക്കാം. നമുക്ക് റെഡ് കളർ തന്നെ പിക്ക് ചെയ്യാം. വേണ്ട, കുറച്ചുകൂടെ ഡാർക്ക്, ആ ഇത് കുഴപ്പമില്ല, ഈ റെഡ് മതിയാവും. അതിനുശേഷം നമുക്ക് ഓക്കെ, ഇപ്പോൾ ഓൾമോസ്റ്റ് ഫിറ്റാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് നെയിമും കൂടി അവിടെ ഷാഡോൻ്റെ കുറവുണ്ട്. അപ്പം നമ്മൾ 3D വിൻഡോയിൽ നമ്മളെ അപ്പിയറൻസിൽ ആ 3D റിവോൾവേ ഒന്നും കൂടെ എടുക്കുക. അതിൽ നമുക്ക് ഈ മാപ്പ് ആർട്ടിൽ തന്നെ ഒന്നും കൂടെ മാപ്പ് ആർട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഷാഡോ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ പ്രിവ്യൂ ഒന്നും കൂടി പ്രിവ്യൂ കൊടുത്തതിന് ശേഷം കണ്ടോ ഷാഡോ ആർട്ട് കാണാം. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് നമ്മൾ ലൈറ്റിന് ഓപ്പോസിറ്റായിട്ട് നമുക്ക് ഷാഡോ വരും, കണ്ടോ ഷാഡോ എനേബിൾ ആവുന്നത്. അപ്പോൾ ആ ഷാഡോയും കൂടി എനേബിൾ ചെയ്യുക, അപ്പോഴാണ് കറക്റ്റ് പെർഫെക്റ്റ് ആവുക. സോറി, ഓക്കെ ഇവിടെ ചെക്ക് ചെയ്യാം ഷാഡോ. അതിനുശേഷം ഓക്കെ കൊടുക്കാം, ഇനി ഓക്കെ കൊടുക്കുക. അപ്പം റെഡിയായി ഷാഡോ വന്നിട്ടുണ്ട്. അപ്പോൾ ലൈറ്റിന് ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് ഷാഡോ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ ഫൈനൽ ഔട്ട് റെഡി ആയിട്ടുണ്ട്. ഇതാണ് കൊക്കക്കോള ബോട്ടിൽ. ഇങ്ങനെയാണ് നമ്മൾ അഡോബി ഇല്ലുസ്ട്രേറ്റർ വെച്ചിട്ട് 3D മോക്കപ്പ് ഡിസൈൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. മാക്സിമം സിമ്പിൾ പ്രോസസ്സാണ്, നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ സിമ്പിൾ പ്രോസസ്സാണ്, മാക്സിമം ട്രൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിനും നല്ല ബെറ്റർ ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് എന്താക്കാൻ പറ്റും, ഔട്ട്പുട്ട് കിട്ടാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് തീർച്ചയായും വീഡിയോ ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വീക്ക് കാണാം. സീ യു, ബൈ.